പണ്ഡിതന്മാർ, അള്ളാഹുവിടൊക്കെ മഹാന്മാരുടെ ബർക്കത്തോടെ നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഒന്ന് പോകുമ്പോൾ നിങ്ങളൊക്കെ ബീച്ചുകളിലൊക്കെ പോകുന്നവർ അതിൻ്റെ അടുത്ത 3 കിലോമീറ്റർ 4 കിലോമീറ്ററേ ഉള്ളൂ, ഒന്ന് പോയി ഒന്ന് സിയാറത്ത് ചെയ്യണം. അൽഹംദുലില്ലാ, അള്ളാഹു മഹാന്മാരുടെയൊക്കെ ഖബർ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വർഷവും നല്ല രീതിയിൽ പരിപാടി നടത്തണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നടത്തിക്കൂടെ? നിങ്ങൾക്കൊക്കെ ആയുസ് ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അടുത്ത കൊല്ലം നടത്തുന്ന പരിപാടിയിലേക്ക് നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ അടുത്ത വർഷം ഇൻഷാ അല്ലാഹ് നടത്തണം. പക്ഷെ അത് കൊടുക്കൂലേ? എന്തപ്പാ വലിയ ഫ്ലക്സ് വെക്കുന്നില്ലേ ഇപ്പോൾ ആൾക്കാർ അല്ലേ? കൊടുക്കൂലേ? അള്ളാഹു ആയുസ് തന്ന ഒരു കരി മേടിച്ചു കൊടുക്കുമോ? എത്രയാ കരി വേണം ഉസ്താദ്? എന്താ ഇൻഷാ അല്ലാഹ് എത്ര? 50-ൻ്റെ 25-ൻ്റെ? 25-ൻ്റെ മതിയപ്പാ. 25-ൻ്റെ ഒരു കരി ഞാൻ വാങ്ങിച്ചു കൊടുക്കാൻ നിയത്ത് ചെയ്യുന്നവരുന്ന കൈവയ്ക്കുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 പേര് 16 17 അത്രയായി വേണോപ്പാ? വേണ്ടല്ലോ. അൽഹംദുലില്ലാ, ഇത്രയാക്കൊന്നും വേണ്ടപ്പാ. അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാഹ് അല്ലാഹു കബൂലാക്കുമാറാകട്ടെ. ഇറച്ചി വേണ്ടേ? അതാണ് ഇന്ന് ഇറച്ചിയില്ല, അതാ ഞാൻ ചോദിച്ചത്. ഇറച്ചിയില്ല എന്ത് പരിപാടി? ഇറച്ചി വേണ്ടേ? ഇൻഷാ അല്ലാഹ് കോഴി വേണ്ട കേട്ടോ. അൽഹംദുലില്ലാ, നല്ല പോലെ നമ്മളൊക്കെ എത്രയോ വെറുതെ കളയുന്നുണ്ടോ. അൽഹംദുലില്ലാ, നല്ല ഇറച്ചി കിട്ടണം. അൽഹംദുലില്ലാ, അല്ലാഹു ഒരു പോത്തിനൊക്കെ എത്തുറാവും ഇപ്പോൾ ഇവിടെ? ഉസ്താമാരോട് ചോദിച്ചാൽ അറിയത്തില്ല, നിങ്ങൾ പറയടാ, അവർക്ക് മസലല്ലേ അറിയും. ഒരു പോത്തിനൊക്കെ എന്താ വിലയാവും ഇപ്പം? കിലോ വേണ്ടപ്പാ. നിനക്ക് പോത്തിനെ കുറിച്ച് അല്ല, ഒരു നല്ല പോത്തിനെ കിട്ടാൻ എത്ര രൂപ? 10,000 രൂപയ്ക്ക് ഇങ്ങനെ 5 എണ്ണം വേണമപ്പാ. ഇൻഷാ അല്ലാഹ് നല്ല ആഹാരം കൊടുക്കണം. ഇൻഷാ അല്ലാഹ് ഉസ്താദെ ഒരു 2000 രൂപ എൻ്റെ വകയായിട്ട് ഒന്ന് കൈവക്കിക്കാരെങ്കിലും ഒരു 2000 രൂപ വെച്ച് കൊടുക്കാൻ മനസ്സുള്ളവരെന്ന് കൈവക്കണം. 1 2 3 പേരായി, 10 പേര് വേണം. 4 5 6 7 8 നിങ്ങൾ പോത്ത് വെച്ചോ, കാരണം ഇപ്പം നിങ്ങൾ ഏൽപ്പിച്ചിരിക്കട്ടെ. 8 9 10 അൽഹംദുലില്ലാ, കുലു തക്ബീർ. വാക്കും പറഞ്ഞിട്ട് പോയേക്കരുത്, കൊടുക്കണം. 20 ആയപ്പോൾ 10 പേരായപ്പോൾ 20,000 രൂപ. 2 പേര് കൊടുക്കുക. 2 ആണുങ്ങളോട് കൈവക്കടോ. ചങ്ങാതി മോളുടെ കല്യാണമൊക്കെ വരുന്നുണ്ട്, അല്ലാഹു ഖൈറിലായി കൊടുക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് 22. ഇനി ആരാ? ഒരാൾ കൂടെ 24. ഇനി 1000-ൻ്റെ ഒരാളൂടെ കൈവക്കുക. ഇൻഷാ അല്ലാഹ് 25 രൂപ. അപ്പോൾ അൽഹംദുലില്ലാ 25,000 രൂപ ഇറച്ചി വാങ്ങുന്നതിനും ഇൻഷാ അല്ലാഹ് 17 ചാക്കരി. എന്തിനാണെന്ന് എനിക്കറിയില്ല, എങ്കിൽ ഇരിക്കട്ടെ. ചിലപ്പോൾ ഇനി തികഞ്ഞില്ല എന്ന് വേണ്ട. ഇൻഷാ അല്ലാഹ് ഇനിയിപ്പോൾ ചോറ് വെക്കണ അറിയണ ആരെങ്കിലും ഉണ്ടോ? അപ്പാ ചോറ് വെക്കണ ആരെങ്കിലും ഉണ്ടാ ഈ കൂട്ടത്തിൽ? നിങ്ങൾ ചോറ് വെക്കാൻ അറിയണ ആളാ? അപ്പോൾ നിങ്ങൾ വെച്ചു കൊടുക്കുമോ? അപ്പോൾ അതും ഫ്രീ ആയി, കുലത്തൊക്കെ വരും. ഇനിയിപ്പോൾ എന്താ വേണ്ടേ? സ്റ്റേജും കെട്ടണം, മൈക്ക് സെറ്റും വെക്കണം. അപ്പോൾ മൈക്ക് സെറ്റിൻ്റെ പൈസ നിങ്ങളെല്ലാം കൂടെ ആ സമയത്ത് ബക്കറ്റ് ഇട്ടാൽ മതി. ഇൻഷാ അല്ലാഹ് അല്ലാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഇനി ഒന്നുമില്ലല്ലോ ഉസ്താദുമാരെ? നിങ്ങളൊന്ന് ചിരിക്കറോ? ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാ. നമ്മളെ ഭക്ഷണം കഴിക്കാൻ പോയി വീട്ടിലെ ചങ്ങാതി, എൻ്റെ പേരെന്തായാലും അല്ല അക്കീമല്ല നമ്മളെ ഭക്ഷണം കഴിക്കാൻ പോയ ഉപ്പളയെന്ന് പെണ്ണ് കെട്ടിയ അങ്ങയുടെ പേര് ജവാദ്. എന്താപ്പാ? ഇൻഷാ അല്ലാഹ് ഉപ്പളയെന്നാ പെണ്ണ് കെട്ടിയിരിക്കുന്ന കേട്ടാ. ഓള് കാസർഗോഡാനാണ്, നല്ല ആൾക്കാരാട്ടാ. അൽഹംദുലില്ലാ. ജവാദേ ഇൻഷാ അല്ലാഹ് നിന്റെ വകയായിട്ടൊരു സദഖ കൊടുത്തേക്കണം കേട്ടോ. കല്യാണം കഴിഞ്ഞ മക്കളില്ല, നീ പേടിക്കരുത്. അടുത്ത കൊല്ലം അല്ലാഹ് നിനക്ക് തരും ഇൻഷാ അല്ലാഹ്. അല്ലാഹു ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ ലോകത്ത് നീ ആരെയെല്ലാം ഇഷ്ടപ്പെടുന്ന അവരുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് ഈ മജ്ലിസിൽ മക്കളില്ലാത്തവർക്ക് അല്ലാഹുവേ നീ കണ്ണിന് കുളിർമയുള്ള സന്താനങ്ങളെ കൊടുക്കണേ അല്ലാഹ്. നീ കരുണ കാണിക്കണേ പടച്ചോനെ. അല്ലാഹുവേ ഈ മണ്ണിൽ കിടക്കുന്ന മഹാന്മാർ മഹദിമാർ അവരുടെ ബറക്കത്ത് കൊണ്ട് സ്വാലിഹായ സന്താനങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാഹ്.